ഏതോ മഹാനദിയുടെ കരയിൽ മരമായിരുന്നു ഞാൻ എന്ന് ഭൂതകാലത്തിൽ പറയാൻ വിധിക്കപ്പെട്ട മരങ്ങളുടെ പ്രതിനിധിയാണ് വയലാറിൻ്റെ വൃക്ഷം. ഋതുകന്യകൾ അവരുടെ തിരക്കിട്ട യാത്രയിൽ ഇടതും വലതും നിന്ന് താലം പിടിച്ചിട്ടുണ്ട് അവൾക്ക് വേണ്ടി. മുൻപിൽ ഒരു മാത്രം നിന്ന് ഒന്ന് ചിരിച്ച് ഒരു പൂക്കടം കൊണ്ടൊക്കെയാണ് കാലം അവളെ കടന്നുപോയിട്ടുള്ളത്. മനുഷ്യൻ തൻ്റെ ക്രൗര്യത്തിൻ്റെ ആയുധം കൊണ്ട് വെട്ടി ഇച്ഛാനുസരണം രൂപപ്പെടുത്തി തൻ്റേതാക്കുന്ന ഒരു വൃക്ഷത്തിൻ്റെ ആത്മഗതമാണ് ഈ കവിത. മഹാനദിക്കരയിൽ നദിയുടെ പേരു ഞാൻ മറന്നുപോയി. നൈലോ യൂഫ്രട്ടീസോ യാങ്സിയോ യമുനയോ നദികൾക്കെന്നെക്കാളും ഓർമ്മ കാണണം. അവർ കടലിൽ ചിറകുള്ള സഞ്ചാരപ്രിയർ, നിലത്തെഴുതാൻ പഠിച്ചവർ, പറയാൻ പഠിച്ചവർ. ഒന്നു മാത്രമുണ്ടോർമ്മ, പണ്ടേതോ ജലാർദ്രമാ മണ്ണിൻ്റെ തരുനാഭിച്ചുഴിയിൽ കിളിർത്തൂഞ്ഞ എന്നിലായിരം കൈകൾ മുളച്ചു നഭസിൻ്റെ സ്വർണകുംഭങ്ങൾ വാങ്ങിക്കുടിച്ചു ദാഹം തീർക്കാൻ. പച്ചിലകളാൽ എൻ്റെ നഗ്നത മറച്ചു ഞാൻ സ്വച്ഛശീതളമായ മണ്ണിൽ ഞാൻ വേരോടിച്ചു. ഇടത്തും വലത്തും നിന്ന് ഋതുകന്യകൾ താലം പിടിക്കും തേരിൽ തിരക്കിട്ട യാത്രയിൽ പോലും ഒരു കാൽക്ഷണം മുമ്പിൽ നിൽക്കാതെ ചിരിക്കാതെ ഒരു പൂ മേടിക്കാതെ പോവുകില്ലെന്നും കാലം. അന്നൊരു ശരത്കാല പൗർണമിയൊഴുക്കിയ ചന്ദനപ്പുഴ നീന്തിക്കടന്നു നടന്നൊരാൾ സൗമ്യഭാവനായി എൻ്റെ അരികത്തെത്തി. സ്വർഗസൗകുമാര്യങ്ങൾ കടഞ്ഞെടുത്ത ശില്പം പോലെ ആയിരം മിഴിപ്പൂക്കൾ കൊണ്ടു ഞാൻ ആ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ എന്നെ രോമാഞ്ചം പൊതിയുമ്പോൾ മറ്റൊന്നും ഓർമ്മിക്കാതെ നിൽക്കുമ്പോൾ എൻ കൈക്കൊരു വെട്ടേറ്റു മുറിഞ്ഞതു തെറിച്ചു വീണു മണ്ണിൽ. ഞെട്ടിപ്പോയി അസഹ്യമാന്നൊമ്പരം കൊണ്ട് എന്നെഞ്ചു പൊട്ടിപ്പോയി കണ്ണീർ കണ്ണൊന്നടച്ചു തുറന്നു ഞാൻ. നിർദയം അവനെൻ്റെ ഒടിഞ്ഞ കൈയും കൊണ്ടു നിൽക്കുന്നു. ഞെരിച്ചെനിക്കവനെ കൊല്ലാൻ തോന്നി.
അപ്പോഴും പ്രാണൻ വിട്ടുപോകാതെ പിടയും എന്നസ്ഥിയിൽ അവൻ ചില നേർത്ത നാരുകൾ കെട്ടി നീണ്ട കൈനഖം കൊണ്ടു തൊട്ടപ്പോ എവിടന്നോ നിർഗളിക്കുന്നു നാദബ്രഹ്മത്തിൻ കർണാമൃതം.